ആഫ്രിക്കൻ സ്നേഹ പക്ഷികളെ വളർത്തുന്നത് അലങ്കാരവും വിനോദത്തോടൊപ്പം ഒരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് നമ്മൾ ഈ വിപണിയിൽ നാല് കാര്യങ്ങൾ, എന്ത് ബിസിനസ് തന്നെയായാലും നാല് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കാം. ലവ് ഡ്രീം ബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു അഞ്ച് വർഷത്തോളം വളർത്തി എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം കൂടുതൽ കാര്യങ്ങൾ. നിങ്ങൾക്ക് കൂടുതലായിട്ട് പുതുതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാർക്കായിട്ടും പിന്നെ ഇതിലുള്ള കുറച്ച് സാധ്യതകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ചേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നതാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. നമസ്കാരം. നമസ്കാരം, എൻ്റെ പേര് പാർത്ഥസാരഥി. ഞാനിപ്പോൾ നാലാഞ്ചിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഞാൻ പി ജി കഴിഞ്ഞു. ഈ മേഖലയിലേക്ക് കടന്നു വരാനായിട്ടുണ്ടായ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഈ പക്ഷികളുടെ ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. വളരെ കുഞ്ഞുനാൾ മുതൽക്കെ തന്നെ നോർമൽ ബജറീസിനെയൊക്കെ വളർത്തുന്നുണ്ട്. ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആഫ്രിക്കൻ ലവ് ബേർഡുകളെ ഒരു തുടക്കക്കാരൻ വളർത്തുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അവരുടെ ഭക്ഷണ രീതി തന്നെയാണ് മുഖ്യമായും ശ്രദ്ധിക്കേണ്ടത്. അതിനകത്ത് വരുന്ന കാര്യങ്ങൾ അവരുടെ ആഹാരം, വെള്ളം, കൃത്യസമയത്തുള്ള മരുന്നുകളുടെ അല്ലെങ്കിൽ മറ്റ് മെഡിസിൻസിൻ്റെയൊക്കെ ഉപയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിക്ക് വരുമാനവും അതുപോലെ സന്തോഷവും തരുന്നൊരു മേഖല തന്നെയാണ് ഈ പക്ഷി വളർത്തൽ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടുതലായിട്ട് ഭക്ഷണം തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഓരോ ദിവസവും വ്യത്യസ്തമായതാണ് കൊടുക്കുന്നതെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നമ്മൾ കഴിക്കുന്നതായാലും ദിവസവും ഒരു ആഹാരം തന്നെ കഴിച്ച് നമുക്ക് ബോറടിക്കത്തില്ല. അതുപോലെയാണ് പക്ഷി വളർത്തലിൻ്റെയും കാര്യം. അപ്പം വ്യത്യസ്തമായ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടമാകുന്നതാണ്. പിന്നെ ഒത്തിരി സീഡ് മിക്സ് കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അവൈലബിളാണ്. അപ്പോൾ അത്തരത്തിലുള്ള സീഡ് മിക്സുകൾ വാങ്ങിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലതായിരിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു ക്രമം കൊണ്ട് കൊടുക്കുന്നതിന് ആ ക്രമത്തിനനുസരിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ആഫ്രിക്കൻ പക്ഷികളുടെ ഈ പരിപാലനം എന്ന് പറയുന്നത് മാനസിക ഉല്ലാസത്തോടൊപ്പം തന്നെ നമുക്ക് ചെറിയ രീതിക്ക്, ചിലപ്പോൾ നല്ല രീതിക്ക് തന്നെ വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ് ഈ പക്ഷി വളർത്തൽ. നമുക്ക് ഏത് പ്രായത്തിലുള്ള കിളികളാണ് ഏറ്റവും ബെറ്ററായിട്ടൊരു ബ്രീഡിങ്ങിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്? ഒരു 4 to 6 months സെമി അഡൾട്ട് ആയിട്ടുള്ള കിളികളെയാണ് എപ്പോഴും നമുക്ക് ബ്രീഡിങ്ങിന് നല്ലത്. അങ്ങനെ പറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു ബ്രീഡിംഗ് പെയർ വാങ്ങിച്ചുകൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അവയറിയിൽ ചിലപ്പം ബ്രീഡായി കിട്ടണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നിടത്ത് നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ കിട്ടുകയും ചിലപ്പോൾ എന്തോ പറയാം, നല്ല രീതി കുഞ്ഞുങ്ങൾ കിട്ടുന്നതോടൊപ്പം തന്നെ അവിടെ നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു കിളിയായിരിക്കും. എന്നാൽ നമ്മുടെ അവയറിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മുടെ ആ അവയറിയുടെ പരസ്യമായിട്ട് ഇണങ്ങി വരണമെന്നില്ല. ആ അവസ്ഥയിൽ ബ്രീഡിങ് വളരെ സ്ലോ ആകാം. ചിലപ്പോൾ നമ്മുടെ കിളി മുട്ടയിട്ടില്ല എന്ന് തന്നെ വരാം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 4 to 6 months കിളികളെ വാങ്ങിക്കുകയാണെങ്കിൽ അവർ ഒരു വീണ്ടും ഒരു 6 months കൂടെ കഴിയുമ്പോഴത്തേക്കും അവർ നല്ല മെച്ചുറായിട്ട് നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്ന രീതിക്കുള്ള പെയറിങ് നടത്താൻ നമുക്ക് സാധിക്കും. എപ്പോഴും നമ്മൾ വാങ്ങിക്കുമ്പോൾ ബ്രീഡിങ് പെയർ അങ്ങനെ ഒരു ചിന്തയോടുകൂടി പോകാതിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഞാനായാലും വളർത്തുന്ന സമയത്ത് ആദ്യം എന്താ പറയുക, ഒരു ബ്രീഡിങ് പെയറിനെ വാങ്ങിച്ചിട്ട് വളർത്തി പെട്ടെന്ന് കുട്ടികളെ കിട്ടും എന്നൊരു ആഗ്രഹം തന്നെയാണ് ഞാനും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ തന്നെ ഇനി ഒരു ആൾക്ക് അങ്ങനെ സംഭവിക്കരുത് എന്നുള്ള കാര്യത്തിന് ആലോചിച്ചാണ് ഞാനത് പറയുന്നത്. കാരണം ബ്രീഡിങ് പെയറിൻ്റെ അന്വേഷണം നമ്മൾ പോകുമ്പോഴത്തേക്കും പലരും നല്ലൊരു ബ്രീഡിങ് പെയറിന് അവർ കൊടുക്കത്തില്ല. ഇപ്പം നമ്മുടെ അവയറയിലായിരുന്നാൽ പോലും നമ്മൾ നല്ല രീതിക്ക് ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു 4 to 5 കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഒരു പെയറിന് ഒരിക്കലും നമ്മൾ കൊടുക്കാൻ സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ആയിരിക്കും മറ്റു അവയറിലുള്ള ആൾക്കാരും ചിന്തിക്കുന്നത്. അപ്പം പരമാവധി നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് ഇണക്കിയെടുത്ത് വളർത്തുക. കാരണം നമ്മുടെ പരിസ്ഥിതിയായിട്ടാണ്, നമ്മുടെ വീട്ടിൽ ഒരു പട്ടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ജീവികളുണ്ടെങ്കിലോ അവരുമായിട്ടൊക്കെ ഇണങ്ങി വളരെ നല്ല രീതിക്ക് വരാനായിട്ട് കുഞ്ഞുങ്ങളെ ഒരു 4 to 6 months കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തുന്നതാണ് വളരെയധികം നല്ലത്. പിന്നെ കുഞ്ഞുങ്ങളെ വാങ്ങി ശ്രദ്ധിക്കേണ്ടതാണ് നോൺ സെക്സ് ലിങ്ക്ഡ് എന്ന് പറയും, അതായത് NSL. അപ്പോൾ അത് ശ്രദ്ധിച്ച് വാങ്ങുക. NSL എന്ന് ഉദ്ദേശിക്കുന്നത് സെയിം പാരൻറ്റിൻ്റെ കുഞ്ഞുങ്ങളെ ഒരിക്കലും ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പാടില്ല. സെയിം പാരൻറ്റിൻ്റെ കുഞ്ഞുങ്ങളാകുമ്പോൾ നെക്സ്റ്റ് തലമുറയ്ക്ക് ജനിതക വൈകല്യങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത പാരൻസിൻ്റെ സെയിം ലൈനേജ് വരാത്ത കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നതാണ് വളരെയധികം നല്ലത്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ നമ്മുടെ കിളികളെ ഒരുപാട് തരത്തിൽ ബാധിക്കാറുണ്ട്. അപ്പോൾ മഴക്കാലത്തൊക്കെ എങ്ങനെയാണ്
അവരുടെ സംരക്ഷണ രീതികളൊക്കെ. അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, 6 മണിക്കൂറുകളിൽ ഒരു ഭക്ഷണ സാധനങ്ങളും കൂട്ടിനകത്ത് വച്ചേക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. പരമാവധി 6 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഭക്ഷണ സാധനങ്ങൾ എല്ലായിടത്ത് മാറ്റുക, കാരണം അതിനകത്ത് ഫംഗസ് ഇൻഫെക്ഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം വെള്ളം. വെള്ളം 2 നേരവും മാറ്റുക കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്, കാരണം വെള്ളം മാറ്റുന്നതിൽ വെള്ളത്തിൽ ഈ മഴ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 നേരം വെള്ളം മാറ്റി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം കുറയും. പിന്നെ ഈ സ്പ്രൗട്ടില്ലേ, ഇത് മുളപ്പിച്ച ധാന്യങ്ങൾ, അത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ മഴക്കാലത്ത് പരമാവധി കൊടുക്കാതിരിക്കുക, അഥവാ കൊടുക്കുന്നത് തന്നെ വളരെ കുറച്ച് കഴിച്ച് തീർക്കാൻ വേണ്ടി മാത്രം കൊടുക്കുക, ബാക്കി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ എടുത്ത് മാറ്റുക, അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ എഗ് ഫുഡ് പോലുള്ള കാര്യങ്ങളൊന്നും അധികം മഴക്കാലത്ത് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ബേർഡ് സേഫ്റ്റി മരുന്നുകളുണ്ട് മഴക്കാലത്തെ കൊടുക്കാൻ പറ്റും, അത്തരത്തിലുള്ള മെഡിസിൻസ് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരുപാട് മഴയത്ത് അവർക്ക് ഒരുപാട് തണുപ്പടിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അവർ അവയറിയാണെങ്കിൽ വളരെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത സംഭവമാണ്. എന്നാൽ അല്ല, നമ്മൾ പുറത്താണ് വയ്ക്കുന്നതെങ്കിൽ അതിനകത്ത് ഒരു ഷീറ്റ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഒരു മറ സൃഷ്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലതായിരിക്കും. അപ്പോൾ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവർക്ക് പെട്ടെന്ന് സാധിക്കുന്നതാണ്. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡീവോമിങ്. ഡീവോമിങ് എന്ന് പറയുന്നത് പക്ഷി വളർത്തലിലെ വളരെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പലരും പല രീതിക്ക് ഡീവോമിങ് ചെയ്യുന്നുണ്ട്. ചിലർ 3 മാസത്തിനിടയ്ക്ക് ചെയ്യുന്നവരുണ്ട്, 6 മാസത്തിലൊരിക്കൽ ചെയ്യുന്നവരുണ്ട്, വർഷത്തിലൊരിക്കൽ ചെയ്യുന്നവരുമുണ്ട്. എങ്ങനെ തന്നെ നമ്മൾ ഡീവോമിങ് ചെയ്താലും പക്ഷിയുടെ ആരോഗ്യത്തിനെയാണ് അത് സാരമായി ബാധിക്കുന്നത്. അപ്പോൾ പക്ഷിയുടെ ആരോഗ്യത്തിനെ മനസ്സിലാക്കി നമ്മൾ കൃത്യസമയത്ത് തന്നെ ഡീവോമിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കൃത്യമായ ഇടവേളയിൽ തന്നെ ഡീവോമിങ് നടത്തേണ്ടതാണ്. ഡീവോമിങ്ങിന് പലരും പല രീതികളും ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞങ്ങളെ അവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. അത് മെയിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ലീഫ് 52 പല കമ്പനികളിലും കിട്ടുന്നുണ്ട്. ഹിമാലയ പോലുള്ള വെറ്റിനറി മെഡിസിൻസിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ലീഫ് 52 കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു 6 ഡ്രോപ്പ് 50 ml ഓഫ് വാട്ടർ 2 ഡേയ്സ്, അതാണ് എൻ്റെ കണക്ക്. 6, അതായത് ഒന്നുകൂടെ പറയാം, 6 ഡ്രോപ്പ് ലീഫ് 52 50 ml വെള്ളത്തിൽ ചേർത്ത് 2 ദിവസം കൊടുക്കുക, അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത 2 ദിവസത്തേക്ക് അതിന് കൊടുക്കേണ്ടത് നോർമൽ വാട്ടർ നെക്സ്റ്റ് 2 ഡേയ്സ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം പലരും പല എന്തോ പറയാം, ഡീവോമിങ്ങിന് പല മെഡിസിൻസ് ഉപയോഗമുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് അടുത്ത് കിട്ടുന്ന സംഭവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത് അൽബൻഡസോൾ കിട്ടും, അല്ലെങ്കിൽ അൽബമാർ കിട്ടും, ആ മെഡിസിനാണ് നമ്മൾ കിളികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അൽബൻഡസോൾ മെഡിസിൻ എടുത്ത് അടുത്ത ഒരു 2 ദിവസത്തേക്ക് കൊടുക്കുക അതിന്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2 ദിവസത്തേക്ക് നോർമൽ വാട്ടറാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ അൽബൻഡസോളിന് പകരം അൽബമാറിനൊക്കെ പകരമായിട്ട് ഇപ്പം വേമൗട്ട് ജെല്ല്, അങ്ങനെ ഒത്തിരി മരുന്നുകൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. ഏറ്റവും നല്ലത് ഇപ്പോൾ പൊതുവെ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്, അതായത് ഈ പക്ഷി വളർത്തലിൽ ബ്രീഡേഴ്സ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത് വേമൗട്ട് ജെല്ലാണ് നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന മെഡിസിൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഡീവോമിങ് ചെയ്യാവുന്നതാണ്. അടുത്തത് അൽബൻഡസോൾ സിറപ്പ് 4 ഡ്രോപ്പ് 50 ml വാട്ടറിൽ 2 ദിവസം കൊടുക്കണം, അതാണ് അടുത്ത സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, അടുത്ത 2 ദിവസത്തേക്ക് നോർമൽ വാട്ടർ കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലീഫ് 52 6 ഡ്രോപ്പ് വെള്ളത്തിൽ കലക്കി 50 ml വെള്ളത്തിൽ കലക്കി അവർക്ക് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ പല ബ്രീഡേഴ്സും ന്യൂ പെപ്റ്റൈനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ശേഷം അടുത്ത 2 ദിവസത്തേക്ക് വീണ്ടും നോർമൽ വാട്ടറാണ് അവർക്ക് കൊടുക്കേണ്ടത്. അടുത്ത കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടി വിറ്റാമിൻസ് ആണ്. ഒരു 4 ഡേയ്സ് വരെ നമുക്കൊരു മൾട്ടി വിറ്റാമിൻസ് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത 2 ദിവസത്തേക്ക് നോർമൽ വാട്ടർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വിറ്റാമിൻ D3 അതിൻ്റെ കൂട്ടത്തിൽ കാൽഷ്യമോ ഒക്കെ ഒരു 3 to 6 ദിവസം വരെ കൊടുക്കാവുന്നതാണ്. ഇപ്പം ഇത്രയും പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ബ്രീഡിങ്ങിന് തൊട്ട് മുമ്പത്തെ കാര്യമാണ് ഇപ്പം പറഞ്ഞ ഡീവോമിങ് എന്ന് പറയുന്നത്. അപ്പം കൃത്യമായ ഡീവോമിങ് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷിയുടെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ തന്നെയാണ് ഡീവോമിങ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കാൽഷ്യമാണ്. കാൽഷ്യം സപ്ലിമെൻ്റ് കൃത്യമായ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്, കാരണം ഇവർ മുട്ടയിടുന്ന സമയത്ത് ഒരുപാട് കാൽഷ്യം അവരുടെ ശരീരത്തിൽ നിന്ന് നഷ്ടമായി പോകുന്നു. അതുകൊണ്ട് നമ്മൾ കാൽഷ്യം സപ്ലിമെൻ്റ് കൊടുത്ത് ആ പ്രശ്നം നമ്മൾ പരിഹരിക്കേണ്ടതാണ്. ഇപ്പം കാൽഷ്യം സപ്ലിമെൻ്റ് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കണവനാക്ക്, മുട്ടത്തോട്, പിന്നെ ഈ നീളം പയർ, പിന്നെ ഈ കാൽഷ്യം ബ്ലോക്സുകളൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട് അക്വേറിയങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് കാൽഷ്യം സപ്ലിമെൻ്റ് അവൈലബിൾ ആണ്. അതിൽ വളരെ നല്ല രീതിക്ക് നിൽക്കുന്ന ഒന്നാണ് കാൽഷ്യം ലെക്സ്. അതിന് ഒരു ബോട്ടിൽ 2000 രൂപ വിലയുണ്ട്. പിന്നെ അടുത്ത ഒരെണ്ണമാണ് ലോറോയുടെ കാൽസ്യം എന്ന സംഭവം. അതൊരു 400 ഗ്രാമിന് 700 രൂപയ്ക്കകത്തേ വരുന്നത്. ഇന്ത്യൻ കമ്പനിയായ ലോറോ എന്ന് പറയുന്നത്. അതുകൊണ്ട്
അത് വളരെ വില കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതെങ്ങനെ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 250 ml നോർമൽ വാട്ടറിൽ 10 gram കാൽഷ്യം സപ്ലിമെൻ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ 100 gram സോഫ്റ്റ് വുഡിൽ 10 gram മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എപ്പോഴും വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. കാരണം പെട്ടെന്ന് കിളിയുടെ ഉള്ളിലെത്താൻ സാധിക്കുന്നത് ഈ വെള്ളത്തിലൂടെ കൊടുക്കുന്നതാണ്. പിന്നെ കിളി കഴിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടതുള്ള കാര്യം, ചില കിളികൾക്ക് എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് സ്കെലറ്റൽ വീക്ക്നെസ്, മസിൽ വീക്ക്നെസ്, അങ്ങനെയുള്ള സംഭവങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് ഈ കാൽഷ്യം കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഉള്ളത് കിളികൾക്ക് അവരുടെ ലേയിങ് ടൈമിൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുള്ള ടൈമിൽ, ബ്രീഡിങ്ങിന് തൊട്ട് മുമ്പായിട്ട് അല്ലെങ്കിൽ ബ്രീഡിങ് ടൈമിലൊക്കെ കൊടുക്കാവുന്നതാണ്. ഈ കണവനാക്ക് എപ്പോഴും കൂട്ടി വച്ചേക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മൾ എക്സെല്ലുകൾ പൊടിച്ച് മുട്ടത്തോട് അങ്ങനെയുള്ള സംഭവങ്ങൾ പൊടിച്ച് സോഫ്റ്റ് വുഡിനോട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് പ്രോബയോട്ടിക്സുകളെ കുറിച്ചാണ്. അതായത് ഈ ബേഡ്സിൻ്റെ ഡൈജസ്റ്റ് സിസ്റ്റത്തിലെ ഹാംഫുള്ളായിട്ടുള്ള ബാക്ടീരിയാസിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ ലൈവായിട്ട് കൊടുക്കുന്ന ബാക്ടീരിയാസ് അല്ലെങ്കിൽ ഈസ്റ്റ് പോലുള്ളവയാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ശരിക്കും ഇത് കൊടുക്കുന്നത് കൊണ്ട് കിളികൾക്ക് വളരെയധികം ഉപകാരമുണ്ട്. അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇത് എപ്പോൾ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ മുട്ട ഇടുന്നതിന് 2-3 ആഴ്ച ആ ടൈമിൽ കൃത്യമായ സമയത്ത് കൊടുക്കാം. പിന്നെ കുഞ്ഞുങ്ങളുള്ളപ്പോൾ കൊടുക്കാം. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളുടെ വളർച്ച വളരെയധികം സ്പീഡായി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഡിവോമിങ് ചെയ്യുന്ന സമയത്ത് ആ കിളികളുടെ വയറ്റിലുള്ള നല്ല ബാക്ടീരിയാസ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബയോട്ടിക്സ് കൊടുക്കുന്നുണ്ട് നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. സ്ട്രെസ്, ഡയറിയ, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് തുടങ്ങിയവ പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഈ പ്രോബയോട്ടിക്സ് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ കേജ് ചേഞ്ചസ് വരുമ്പോഴാണ് ഇവർക്ക് മെയിനായിട്ട് ഈ സ്ട്രെസ് അനുഭവപ്പെടുന്നത്. ആ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തോ പറയാൻ, ഇവരുടെ ആ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ലൂസ് മോഷൻ പോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ, പ്രോബയോട്ടിക്സ് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോബയോട്ടിക്സ് ഗട്ട്വെല്ല്, വിറ്റാ ഫാം, പിന്നെ ലോറോ പ്രോബയോട്ടിക്, സിൻബയോട്ടിക് അങ്ങനെയുള്ള പോലുള്ള പ്രോബയോട്ടിക്സിൽ ഇപ്പോൾ വിപണിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോബയോട്ടിക്സിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ സ്ട്രെസ്സും ലൂസ് മോഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ആഫ്രിക്കൻ ലവ് ബേഡുകളിൽ അതിൻ്റെ മെയിൽ ഫീമെയിൽ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക? മെയിൽ ഫീമെയിൽസ് കണ്ടുപിടിക്കുക എന്നുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സ് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ലൊരു അനുഭവസമ്പത്തുള്ള ഒരു ബ്രീഡർക്ക് മാത്രമേ അതിന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് DNA സെക്സിങ് ഒക്കെ ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തോലെടുത്ത് DNAക്ക് അയക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഒരു 99% വരെ DNA കറക്റ്റായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അല്ലാതെ നമുക്ക് എന്തോ പറയാം, നമുക്കൊരു കണ്ട് മനസ്സിലാക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത് പറയാം. അത് നമ്മുടെ മെയിൽ ഇതാണെങ്കിൽ അതിൻ്റെ ഹെഡ് എപ്പോഴും റൗണ്ടായിട്ടുള്ളൊരു ഹെഡായിരിക്കും. മെയിലിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് എന്നാൽ ഫീമെയിലിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ഒരു ചി ഫ്ലാറ്റായിട്ടുള്ള ഒരു ഹെഡായിരിക്കും ഫീമെയിലുണ്ടാവുക. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഫീറ്റ്. അവർ എപ്പോഴും ഇരിക്കുന്നത് ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാവും. ഫീറ്റ് സാധാരണ അവർ 2 കാലുകൾ അടുപ്പിച്ച് ഇരിക്കാറുള്ളത് മെയിലാണ്. ഇച്ചി വ്യത്യാസപ്പെടുത്തി അതിൽ കുറച്ച് അധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഫീമെയിലാണ്. അതായത് ഫീറ്റ് തമ്മിൽ അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി ലെങ്ത് അല്ലെങ്കിൽ ഇത്തിരി ലെങ്ത് വ്യത്യാസമുള്ളത് ഫീമെയിൽസിനാണ്. അടുത്തത് നമുക്ക് അതിനെ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട സംഭവമാണ് അവർ സൈസ് നല്ല സ്ലിമ്മും ഗുഡ് ലുക്കിംഗ്, അതായത് നല്ല ഭംഗിയായിട്ടുള്ളൊരു സൈസും ഭംഗിയായിട്ടുള്ള രീതിക്ക് ഇരിക്കുന്നത് മെയിലായിരിക്കും എപ്പോഴും. അതിൽ ഫീമെയിലാണെങ്കിൽ ഇച്ചി കളറ് മങ്ങിയിട്ടുള്ളതായിരിക്കും. എന്ത് തന്നെ ബേഡ് തന്നെ ഇച്ചി കളർ മങ്ങിത്തി സൈസുള്ളതായിരിക്കും ഫീമെയിൽ ബേഡെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് അതിൻ്റെ നിറമാണ് ശ്രദ്ധിക്കേണ്ടത്. ശരിക്കും മെയിലിന് നല്ല നിറം, ഫീമെയിൽ ഇച്ചി നിറം മങ്ങിയ കുറച്ച് നിറം മങ്ങിയ രീതിക്കും ഇരിക്കുന്നതാണ്. പിന്നെ അടുത്ത ഒരു ഇതെന്ന് പറയുന്നത് എന്തുവാണ് അവരുടെ ടെയിലിൻ്റെ ഷേപ്പാണ്. ടെയിൽ അത് അവരുടെ വാല് ഷേപ്പ്. ആ വർഗത്തിൽപ്പെട്ട കിളികളാണെങ്കിൽ അല്ലെങ്കിൽ മെയിൽസ് ആണെങ്കിൽ അവരുടെ ഷേപ്പ് വി ഷേപ്പായിരിക്കും. ഫീമെയിൽസ് ആണെങ്കിൽ ഒരു യു ഷേപ്പ്ഡ് ആയിട്ടുള്ള ആയിരിക്കും ഫീമെയിൽ കാണുക. ഇനി അവർക്ക് ശ്രദ്ധിക്കാനുള്ള സംഭവം ഫുഡ് ഫീഡിങ്. എപ്പോഴും മെയിലായിരിക്കും ഫീമെയിലിന് ഫുഡ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവരെ മനസ്സിലാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ മെയിനായി ആദ്യം പറഞ്ഞത് റൗണ്ട് ഹെഡ്, മെയില്, രണ്ടാമതായിട്ട് അവരുടെ ഫീറ്റ് തമ്മിൽ അടുത്തായിരിക്കും മെയിലിൻ്റേത്, മൂന്നാമതായിട്ട് അവർ ഫുഡ് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇത് പറയാൻ സാധിക്കും. അടുത്തത് ഉള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ടെയിലിൻ്റെ രീതിയാണ്. നമുക്ക് കൂടുതൽ ബ്രീഡിങ് സമയത്ത് നമുക്ക് നെസ്റ്റിംഗ് മെറ്റീരിയൽ എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്? നെസ്റ്റിംഗ് മെറ്റീരിയൽ ഇട്ട് കൊടുക്കുന്ന ബ്രീഡേഴ്സും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. നെസ്റ്റിംഗ് മെറ്റീരിയൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ
നമുക്ക് അതിൻ്റെ ബ്രീഡിങ് നടക്കുന്ന സമയത്ത് ആ മുട്ടയൊന്നും ഉരുണ്ടു പോകാതെ കൃത്യമായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഈ സ്പ്രേഡ് ലെഗ് പോലത്തുള്ള പ്രശ്നങ്ങൾ അധികം ഉണ്ടാവാതെ ഇരിക്കാനും സാധിക്കുന്നതാണ്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഏതാണ്? നമ്മൾ ഏത് മെറ്റീരിയൽ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്? നെസ്റ്റ് മെറ്റീരിയൽ ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. പലരും നെസ്റ്റ് മെറ്റീരിയൽ ആയിട്ട് വുഡ് ഷേവ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നെസ്റ്റ് മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ ചെയ്യുന്നത് ഒരു ഓലമടൽ അരയടി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ അത് കൃത്യമായി തന്നെ കൊത്തി എടുത്തുകൊണ്ട് കുന്നകത്ത് വെച്ച് നല്ല രീതിക്ക് തന്നെ നെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. പല കിളികളും നല്ല രീതിയിൽ നെസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് വുഡ് ഷേവിങ്ങുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ് വളരെയധികം നല്ലത്. നമ്മൾ ഇതിനെ ബ്രീഡിംഗ് സമയത്ത് നമ്മൾ കലം ഉപയോഗിക്കുന്നതാണോ ബ്രീഡിംഗ് ബോക്സ് ഉപയോഗിക്കുന്നതാണോ ഏറ്റവും കൂടുതൽ നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്? പലരും പല രീതിക്ക് ചെയ്യുന്നുണ്ട്. പോട്ട് ഉപയോഗിക്കുന്നവരും ഉണ്ട്, അതുപോലെ ബ്രീഡിംഗ് ബോക്സ് ഉപയോഗിക്കുന്നവരും ഉണ്ട്. രണ്ട് ഉപയോഗിച്ചാലും ഏകദേശം സെയിം രീതിക്ക് തന്നെയാണ് കുട്ടികളെ കിട്ടുന്നതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. കാരണം ഒരു ബ്രീഡിംഗ് ബോക്സ് കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാരണം മഴയായാലും വെയിലായാലും അതിൻ്റെ അകത്തൊരു ഏകദേശം ഒരു ചൂട് എപ്പോഴും നിലനിൽക്കും. എന്നാൽ പോട്ട് അല്ലെങ്കിൽ കലം ആകുമ്പോഴത്തേക്കും മഴയാണെങ്കിൽ വെയിലാണെങ്കിൽ അതനുസരിച്ച് കാലാവസ്ഥയ്ക്കനുസരിച്ച് അതിൻ്റെ ഒരു ടെമ്പറേച്ചർ വ്യതിയാനം അതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം പറയുന്നത്. ഏകദേശം ഒരു 3-4 കുട്ടികൾ ആവറേജ് എങ്ങനെയായാലും ഒരു പോട്ടിലായാലും ബ്രീഡിംഗ് ബോക്സിലായാലും കിട്ടുന്നതാണ്. എന്തൊക്കെ തരം സീഡ് മിക്സുകളാണ് നമ്മൾ മെയിനായിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ പല കമ്പനികളും സീഡ് മിക്സുകൾ മാർക്കറ്റിലുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് പ്രത്യേകം ഓരോന്നായിട്ട് വാങ്ങിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട സീഡ് മിക്സ് പറഞ്ഞാൽ മെയിനായിട്ട് സൺഫ്ലവർ, റോസ മില്ലറ്റ്, പിന്നെ റെഡ് മില്ലറ്റ് അങ്ങനെ തുടങ്ങി ഒത്തിരി സീഡുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മെയിൻ ആഹാരം തേന തന്നെയാണ് കൊടുക്കേണ്ടത്. തേനയുടെ കൂട്ടത്തിൽ ഇത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. സീഡ് മിക്സ് മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? അതായത് വെജിറ്റബിളോ ഇല ആ ഇല ഐറ്റങ്ങളോ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ആ കൊടുക്കാറുണ്ട്. കാരണം ഇവർക്ക് ഇവരുടെ കാൽസ്യത്തിന് ഇവരുടെ മറ്റ് എന്തോ പറയുക ഇമ്മ്യൂണിറ്റിക്ക് ആവശ്യമായിട്ട് ഒരുപാട് ഇലകൾ ഇലയിൽ നിന്ന് ഇവർക്ക് ഒരുപാട് വിറ്റാമിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇലയും മറ്റ് വെജിറ്റബിൾസും കൊടുക്കുന്നത് വളരെ ഉപകാരമാണ്, ഇവരുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ മെയിനായിട്ട് കൊടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പയർ, നീളം പയർ കടയിൽ നിന്ന് ലഭിക്കുന്ന നീളം പയറുണ്ട്, അത് കൊടുക്കാം. അതുപോലെ ഈ വെണ്ടയ്ക്ക, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള പച്ചക്കറികൾ, ക്യാബേജിൻ്റെ ഇല ഒരുപാട് കൊടുക്കാൻ പാടില്ല, കുറച്ച് കൊടുക്കാം. ക്യാബേജിൻ്റെ ആ ഒരു പുറം തുളയ്ക്കുന്നില്ല ആ ഭാഗം കൊടുക്കാനാണ്. അതുപോലെ നമുക്ക് എന്ത് പച്ചക്കറി തന്നെ ആണെങ്കിലും നമുക്ക് കൊടുക്കും. ഈ തക്കാളി പോലുള്ള സംഭവങ്ങളൊന്നും കൊടുക്കാതിരിക്കാം നല്ലത്. മറ്റ് പച്ചക്കറികൾ അവർ കഴിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഈ ബീൻസ് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാവുന്നതാണ്. ഇല ഐറ്റങ്ങളിൽ നമുക്ക് ഏതൊക്കെ ഐറ്റങ്ങൾ കൊടുക്കാവുന്നതാണ്? ഇലയിൽ ഇപ്പോൾ ഒരുപാട് നമ്മുടെ ചുറ്റുമുള്ള ഇലകൾ കൊടുക്കാവുന്നതാണ്. മെയിനായിട്ട് മുരിങ്ങ ഇല, അതുപോലെ തുളസി ഇല, ഈ കൊടങ്ങൽ, ചീരയില, അതുപോലെ ഈ അകത്തി ചീര എന്നാണ് അതിൻ്റെ ഇല, അങ്ങനെയുള്ള ഒരുപാട് ഇലകൾ നമുക്ക് ചുറ്റുമുള്ള ഇലകളൊക്കെ ഇവർക്ക് വളരെയധികം നല്ലതാണ്. ഈ കുടങ്ങൽ പോലുള്ള ഇലകളൊക്കെ നമ്മൾ ലിവർ ടോണിക്ക് കൊടുക്കുന്നതിൻ്റെ സെയിം എഫക്റ്റ് തന്നെയാണ് ഇതിൽ നിന്നുണ്ടാകുന്നത്. അതുപോലെ വേപ്പില, വേപ്പില നല്ലൊരു ഔഷധമാണ്, ഒരു ആൻറ്റി ബയോട്ടിക് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ശരിക്കും അത്തരത്തിലുള്ള ഇലകൾ കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് അസുഖങ്ങൾ ഒന്നും തന്നെ വരില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ശരിക്കും ഈ മഴക്കാലം പോലുള്ള സമയത്ത് ഇവർക്ക് വയറിളക്കം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള അധികം ഇല കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ അല്ലാത്ത സമയങ്ങളെല്ലാം ഇവർക്ക് ശരിക്കും ഇല കൊടുക്കാവുന്നതാണ്. ആ ഇല കൊടുക്കുന്നതുകൊണ്ട് ഇവർക്ക് ആരോഗ്യം നല്ല രീതിക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ് ഈ സ്പ്രൗട്ട് എന്ന് പറയുന്നത്, അതായത് മുളപ്പിച്ച ധാന്യങ്ങൾ. മുളപ്പിച്ച ധാന്യങ്ങളിൽ മെയിനായിട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നത് പയർ, കടല, ബീൻസ്, പിന്നെ ഗോതമ്പ് അങ്ങനെയുള്ള വസ്തുക്കളാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ എങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ഒരു ദിവസം നമ്മുടെ വെള്ളത്തിട്ട് വെച്ചിട്ട് അന്ന് രാത്രി ഊറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്ക് അതിന് മുള പൊട്ടിയിരിക്കും. ഈ മുള പൊട്ടുന്നതുകൊണ്ട് നമ്മൾ ഉപയോഗം എന്ന് വെച്ചാൽ അതിനകത്ത് എല്ലാവരും ഫാറ്റ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മുള പൊട്ടുന്നതോടുകൂടി ആ ഫാറ്റ് കണ്ടൻറ്റ് പൂർണ്ണമായിട്ട് പോകുകയും അതിന് കൂടുതൽ പ്രോട്ടീൻ കിട്ടുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് കിളികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകുന്നതാണ്. ഇത്തരം മേഖലയിലുള്ളവരെ പ്രധാനമായിട്ടും അലട്ടുന്ന ഒരു പ്രശ്നമാണ് അവർക്കുണ്ടാകുന്ന രോഗങ്ങൾ. അപ്പോൾ ഈ അവേറിയിൽ, അതായത് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ് വളർത്തുന്നവർക്ക് എന്തെല്ലാം അസുഖങ്ങളാണ് നേരിടേണ്ടി വരുന്നത്? ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വളർത്തുമ്പോൾ ഏറ്റവും മെയിനായിട്ട് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ ഡയറിയ അല്ലെങ്കിൽ വയറിളക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പോക്സ്, ഐ ഡിസീസസ്, പിന്നെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് അങ്ങനെ തുടങ്ങിയവയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ അവേറിയിൽ ലൂസ് മോഷൻ പോലുള്ള സംഭവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഐ പ്രോബ്ലംസ് ഒന്നും അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ലൂസ് മോഷന് പരിഹാരമായിട്ട് എന്തെങ്കിലും ഒരു മരുന്ന് നിർദ്ദേശിക്കാം? ഇപ്പോൾ ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നോർ മെട്രോജെല്ലിൻ്റെ മരുന്ന് ഒരു 5 ml, അതുപോലെ തന്നെ ഈ ടെട്രാസൈക്ലിൻ 500 ഗുളിയും കൂടെ ചേർത്ത് 800 ml വെള്ളത്തിൽ മിക്സ് ചെയ്ത്
ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 5 ദിവസം കൊടുക്കുമ്പോഴത്തേക്കും ആ ഭക്ഷണം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. വളരെ നല്ല രീതിക്ക് തന്നെയാണ് ഈ മെഡിസിൻ കൊടുത്തതുകൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്. ഡൈജസ്റ്റീവ് പ്രോബ്ലം അവർക്ക് എങ്ങനെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ ഈ ആഹാരം കഴിക്കാതെ തൂങ്ങി പിടിച്ചിരിക്കും, അതൊരു ലക്ഷണമാണ്. എപ്പോഴും ക്ലിയർ തൂങ്ങിയിരിക്കുന്നത് ഈ പ്രശ്നം ഡൈജസ്റ്റീവ് പ്രശ്നം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു പോയിൻ്റാണ് ഈ ആഹാരം കഴിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് മെയിനായിട്ട് അറിയാൻ പറ്റും. പിന്നെ അവരുടെ ഡ്രോപ്പിങ്സ് അതായത് അവരുടെ കാഷ്ടം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ എപ്പോഴും അവിടെ നിരീക്ഷിക്കുക, അതാണ് മെയിനായിട്ട് അറിയാം. അപ്പോൾ കൃത്യമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ക്ലിയർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതാണ്. പിന്നെ ഐ ഡി സീസിനൊക്കെ സിപ്ലോക്സ് ഡി അങ്ങനെയുള്ള മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് മാറുന്നതാണ്. അപ്പം സാധാരണയായി കണ്ടുവരുന്ന ഈ രോഗമാണ് ഈ ഐ ഡി സീസ്, ലൂസ് മോഷൻ, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഇത്രയും ആണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നല്ല ഇലകൾ ആണ് ഇലകൾ ഇല പച്ചക്കറി അങ്ങനെയുള്ള ഇലകൾ അങ്ങനെ സംഭവങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇറങ്ങിയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ട് ബേഡുകളെ വളർത്തി തുടങ്ങുന്ന ആളുടെ ആൾ സ്വീകരിക്കേണ്ട ഒരു കൂടിൻ്റെ ഒരു അളവ് എങ്ങനെയാണ്? അപ്പോൾ കൂട് സൈസ് പല രീതിക്കുണ്ട്. അപ്പം മെയിനായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നത് ബ്രീഡിംഗ് കേജുകൾ തന്നെയാണ്. ബ്രീഡിംഗ് കേജിലാകുമ്പോഴാണ് കിളികൾ കൂടുതലായിട്ട് ബ്രീഡാവുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ് ഈ ഫ്ലൈറ്റ് കേജ്. ഫ്ലൈറ്റ് കേജിൽ കിളികൾ ഒരുപാട് കിളികൾ എടുത്തിട്ടിട്ട് കുഞ്ഞുങ്ങളെടുത്തിട്ട് പേറിയപ്പ് എടുക്കാനായിട്ട് ഫ്ലൈറ്റ് കേജാണ് കൂടിൻ്റെ അളവെന്ന് പറയാം. ബ്രീഡിംഗ് കേജിൻ്റെ അളവ് 2x2.5x2 ആ ലെവലിന്, അതായത് നീളം വീതി, നീളം 2.5 വീതി 2 ഉയരം 2 ആ കണക്കിനാണ് കൂടിൻ്റെ അളവ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു പക്ഷിയെ പുതുതായിട്ട് എടുക്കുന്ന സമയത്ത് ക്വാറൻറ്റൈൻ ചെയ്യണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിലായിട്ട് പറയാം. ഓക്കെ, പുറത്തുനിന്ന് ഒരു പക്ഷിയെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അവയറിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ മെയിനായി ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്വാറൻറ്റൈൻ. അതായത് ഒരു 45 ദിവസം വരെ കിളിയെ പ്രത്യേക ഒരു കൂട്ടിൽ പാർപ്പിച്ച് അതിന് വേണ്ട പരിചരണങ്ങളെ കൊടുത്ത് അതിനൊരു അസുഖമില്ലാതെ ഉറപ്പുവരുത്ത ശേഷം മാത്രം നമ്മുടെ അവയറിലേക്ക് അവരെ കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് എന്തെങ്കിലും അസുഖവും മറ്റു കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അവയറിലുള്ള മറ്റു പക്ഷികൾക്ക് ഈ രോഗവും മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ അവയർ ക്ലിയറായിട്ട് എപ്പോഴും നിൽക്കും. അതാണ് ഈ ക്വാറൻറ്റൈൻ മെത്തേഡ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ 45 ദിവസം ക്വാറൻറ്റൈൻ ചെയ്യണം എന്നാണ് മെയിനായിട്ട് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ 45 ദിവസത്തിനകത്ത് ആദ്യത്തെ 5 ദിവസം നല്ല പോഷകാഹാരങ്ങൾ അടങ്ങിയ ആഹാരങ്ങൾ കൊടുക്കുക. അടുത്ത ഒരു 5 ദിവസം ഈ നമ്മളെ നോർമെട്രോജെല്ലും ടെട്രോസൈക്ലിൻ പോലുള്ള മെഡിസിൻ കൊടുക്കുക. പിന്നെ LF52 പോലുള്ള മെഡിസിനൊക്കെ കുറച്ച് അങ്ങനെയുള്ള ദിവസങ്ങളിൽ കൊടുക്കുക. വീണ്ടും ഈ പോഷകാഹാരങ്ങൾ കൊടുക്കുക. അങ്ങനെ ഒരു 45 ദിവസം അവരുടെ പൂർണ്ണമായൊരു പരിചരണം, അത് കിളികളെ കൃത്യമായി ശ്രദ്ധിക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഒരു അവയറിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് കിളികൾ ചിലപ്പോൾ ഒരു പ്രോബ്ലം കാണിക്കത്തില്ലായിരിക്കും. എന്നാൽ ഒരിടത്ത് നിന്ന് എടുത്ത് നമ്മുടെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടുത്തെ വെതർ കണ്ടീഷൻസും മറ്റു കാര്യങ്ങളും ചുറ്റുപാടും എല്ലാം വെച്ച് വരുമ്പോഴത്തേക്കും അവർക്ക് അസുഖങ്ങൾ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. സ്ട്രെസ് കാരണവും അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ക്വാറൻറ്റൈൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആ കിളിയിൽ തന്നെ നിൽക്കുകയും മറ്റ് പക്ഷികളിലേക്ക് പടരാതിരിക്കുകയും ചെയ്യുന്നതാണ്. പലരും നമ്മൾ ആഫ്രിക്കൻ ബേഡ്സിനെ ഇണക്കി വളർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ? ഹാൻഡ് ഫീഡിങ് ഫോർമുലകൾ ഉപയോഗിച്ച് അവരെ വളരെ നേരത്തെ തന്നെ ഫീഡ് ചെയ്തെടുത്ത് അങ്ങനെയാണ് അവരെ ഇണക്കി വളർത്തുന്നത്. അതായത് ഒരു 20 മുതൽ 25 ദിവസം കഴിയുന്നതിനിടയ്ക്ക് തന്നെ ആ കുഞ്ഞുങ്ങളെ അവരുടെ കൂട്ടിനകത്ത് നിന്ന് പുറത്തെടുക്കുകയും നമ്മുടെ തന്നെ പിന്നെ അവർക്ക് ആഹാരം കൊടുത്ത് പ്രത്യേക രീതിയിൽ വളർത്തെടുത്താണ് അവരെ ഇണക്കിയെടുക്കുന്നത്. നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നല്ലൊരു മികച്ചൊരു ബ്രീഡിംഗ് ടിപ്സ് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ബ്രീഡിംഗ് ടിപ്സ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഫാസ്റ്റ് ബ്രീഡിങ്ങിനായിട്ട് ഫെർട്ടി വിറ്റ, ഒമിനി വിറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് വെറ്റിനറി മെഡിസിൻ്റെ വിപണിയിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എഗ് ഫുഡ് പോലുള്ള സംഭവങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എഗ് ഫുഡ് കൃത്യമായി തയ്യാറായി കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ബ്രീഡിംഗ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡാണ് എഗ് ഫുഡ്. അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന ഒരു രീതി നമ്മൾ കൊടുക്കുന്നത് ഇവിടെ ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട്, അതിനെ കൂട്ടിട്ട് റസ്ക് പൊടി, നമ്മുടെ ബേക്കറി അവിടെ നിന്നൊക്കെ നമുക്ക് റസ്ക് പൊടി വാങ്ങിയാൽ കിട്ടും. റസ്ക് പൊടി അതിനകത്ത് നമ്മുടെ ഇവിടെ ചേർക്കുന്ന വിമറാളിൻ്റെ 2 മുതൽ 5 തുള്ളി വരെ വിമറാൾ ചേർക്കുന്നുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ അതിൻ്റെ നല്ലെണ്ണ, നല്ലെണ്ണ 1 ടീസ്പൂണിനകത്താണ് നമ്മൾ ഒഴിക്കുന്നത്. അതുകൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ നല്ലൊരു ബ്രീഡിങ്ങിനും കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരുന്നതിനും വളരെ നല്ലതായിരിക്കും. പിന്നെ ഈ ടൈമിൽ ഈ കൊടങ്ങല് പോലുള്ള ഞാവരയില പോലുള്ള ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ മുരിങ്ങയില അങ്ങനെയുള്ള സംഭവങ്ങൾ ഇലകൾ കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ ബ്രീഡാകും. അതുപോലെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വളർന്നതായാലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉറുമ്പുകൾ തന്നെയായാലും അതുപോലെ കടന്തൽ അങ്ങനെയുള്ള എല്ലാ ജീവികളും ഇവരുടെ ശത്രുക്കൾ തന്നെയാണ്. അതുപോലെ എലി,
മറ്റ് പുറത്തുനിന്നുള്ള പക്ഷികൾ എല്ലാം ഇവരുടെ ശത്രുക്കളാണ്. ശരിക്കും ഈ കടന്നിലുള്ള ജീവികളെ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവർ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ എലി ആക്രമിക്കുന്നത് കൂടിൻ്റെ താഴ്വശത്തൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ആ എലി എന്നെ കാലി പിടിച്ച് വലിക്കുകയും അല്ലെങ്കിൽ എലി കാലിൽ കടിക്കുകയോ ചെയ്തും അങ്ങനെ ഇവർ ചത്തുപോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജീവികൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പാമ്പ് പോലുള്ള ജീവികൾ ഒരുപാട് വരുന്നുണ്ട്, വന്ന് ശല്യം ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പം അങ്ങനൊരു അവസരത്തിൽ കൂടിൻ്റെ താഴ്വശത്തായിട്ട് ഈ മണ്ണെണ്ണയും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ലൈറ്റായിട്ട് മിക്സ് ചെയ്ത് തളിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ചെയ്യുന്നതല്ല. അപ്പോൾ പിന്നെ എറുമ്പ് പോലുള്ള ജീവികളുടെ ശല്യം കുറയ്ക്കാനായിട്ട് കാല് കരിയോയിൽ പോലുള്ള സംഭവത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ, അതായത് നമ്മളെ ഈ ഈ കേജിൻ്റെ കാല് കരിയോയിൽ പോലുള്ള ഇതിൽ മുക്കി വെക്കുകയാണെങ്കിൽ എറുമ്പുകളുടെ ശല്യം വളരെ കുറയുന്നതാണ്. പിന്നെ ഈ എലി ശല്യം കുറയ്ക്കാനായിട്ട് ഡബിൾ നെറ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ മണലൊക്കെ അരിക്കുന്ന ചെറിയ അരിപ്പ് കിട്ടും കടയിൽ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള നെറ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ എലി പോലുള്ള ജീവികളുടെ ശല്യം കുറയ്ക്കാൻ സാധിക്കും. അടുത്തത് ഇവരുടെ പേനശല്യത്തിനെ കുറിച്ചാണ് വിശന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ പേനശല്യം കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ വേപ്പില ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് തണുത്തതിന് ശേഷം ആ കൂടലും പരിസരത്തൊക്കെ തളിക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ കുറയുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുകയില നല്ലതായിട്ട് ഉണക്കി പൊടിച്ച് ആ കൂടിനകത്ത് ബ്രീഡിംഗ് ബോക്സിനകത്തൊക്കെ വിതറുകയാണെങ്കിൽ ഈ പേനശല്യം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ എരിക്കിൻ്റെ ഇല ഉണങ്ങിയത് കൂടിനകത്തൊക്കെ ഇടുകയാണെങ്കിൽ ഈ പേനശല്യം കുറയുന്നതാണ്. അപ്പം ഈ വേപ്പിൻ്റെ കൂടെ തന്നെ ഈ വയമ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് കൂടിനകത്ത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം പേൻ്റെ ശല്യമൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ പകുതിയിലേറെ അസുഖങ്ങളും കുറയുന്നതാണ്. അപ്പോൾ നല്ല രീതിക്ക് കൂട് വൃത്തിയായി സൂക്ഷിക്കുക, കൃത്യമായ ഇടവത്തിനെ കൂടൊക്കെ വൃത്തിയാക്കാൻ സൂക്ഷിക്കുക. ആഫ്രിക്കൻ സ്നേഹ പക്ഷികളെ വളർത്തുന്നത് അലങ്കാരവും വിനോദത്തോടൊപ്പം ഒരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത്, നമ്മൾ ഈ വിപണിയിലെ നാല് കാര്യങ്ങൾ, എന്ത് ബിസിനസ് തന്നെ ആയാലും നാല് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് എസ് മീൻസ് സ്ട്രെങ്ത്. രണ്ടാമത്തെ ഡബ്ല്യു, അതായത് വീക്ക്നെസ്, എന്തുമാണ് അതിൻ്റെ വീക്ക്നെസ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഓപ്പർച്യൂണിറ്റീസ് ഓ. അടുത്തത് ടി, ത്രെഡ്സ്, എന്തൊക്കെയാണ് അതിൻ്റെ ഭീഷണികൾ അല്ലെങ്കിൽ ഭീഷണികൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ബേർഡ് ബിസിനസ് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഈ സ്ട്രെങ്ത് മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പോക്കറ്റിൽ എത്രമാത്രം കാശുണ്ടെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ, അവരുടെ പോക്കറ്റിലെ കാരണം അവരവർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് കൃത്യമായ ഒരു മാർജിൻ വെച്ച് തന്നെയായിരിക്കണം നമ്മൾ ബേർഡ് ബിസിനസ് ചെയ്യേണ്ടത്. ബിസിനസ്സായിട്ട് കണ്ട് നമുക്ക് ചെയ്യാം, പക്ഷേ അതിനോടൊരു ഇഷ്ടം കൂടെ ഇതിന് എപ്പോഴും വേണം. പക്ഷി വളർത്തൽ എന്തോ പറയാം, ഒരു പണം വരാനുള്ള ഒരു മാർഗം മാത്രമായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. അത് നമ്മൾ അതിൻ്റെ കൂടെ ഇടപഴകുകയും അതിനോട് സംസാരിക്കുക, അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യതയോടുകൂടി ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കൊരു ലാഭം ലഭിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഒരു ബിസിനസ്സായിട്ടോ ഒരു വരുമാന മാർഗമായിട്ടോ ഒരിക്കലും കാണരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അവർ ഡ്രീം ബിറ്റ്സിൻ്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നമുക്ക് നല്ലൊരു അറിവ് തന്ന പാർത്ഥസാരഥി, നമ്മൾ നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. തുടർന്ന് വരുന്ന വീഡിയോകൾക്കായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക.